ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഗുഡ് മോർണിംഗ് ഇല്ല, ബാഡ് മോർണിംഗ് ആണ്. കാരണം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഉടനെ കാണുന്നത് വീടിൻ്റെ പുറത്തൊക്കെ വെള്ളമായിട്ടുണ്ട് ഏകദേശം. അതേപോലെ തന്നെ വീടിൻ്റെ അടുത്തുള്ള വീട്ടിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. നാട്ടിൽ മൊത്തം വെള്ളമാണ്. കൂട്ടഞ്ചേരി അമ്പലത്തിൻ്റെ അവിടെ, അതേപോലെ തന്നെ കൃഷ്ണകടവിൻ്റെ റോഡ്, നമ്മുടെ വയലിലൊക്കെ വെള്ളം തന്നെയാണ്. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി മെല്ലെ ഒരു ചെങ്ങാടം കിട്ടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെങ്ങാടത്തിനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മളെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയി. അവിടുന്ന് അവൻ്റെ അച്ഛൻ ഹെൽപ്പ് ചെയ്തിട്ടാണ് ഈ ചെങ്ങാടം കെട്ടാനുള്ള സെറ്റപ്പൊക്കെ ആക്കി തന്നു. പിന്നെ ഞാനും അവനും കൂടി ആ വണ്ടിയൊക്കെ എടുത്ത് ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിൽ പോയപ്പോൾ റുവനെ കണ്ട് റുവനെയും കൊണ്ട് ഒന്ന് കറങ്ങി. പിന്നെ നമ്മൾ കണ്ട് ഇറങ്ങി. പിന്നെ രാത്രിത്തെ അവസ്ഥ രാത്രി അവിടെ നോക്കിയപ്പോൾ ഒരു വലിയ പെരുമ്പാമ്പിനെ കണ്ടു. അങ്ങനെ അതിനെ ഫോളോ ചെയ്ത് പോയപ്പോൾ അത് വെള്ളത്തിലേക്ക് എടുത്ത് ചാടിയതാ നീന്തി പോകണം.